സോ ഇസ് മീ സഞ്ജു, നിങ്ങൾ കണ്ടുപിടിക്കുന്ന സഞ്ജു പേ സർ ഫ്രണ്ട്സ്, പുതിയൊരുക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അപ്കമിംഗ് ഗെയിമായ നമ്മുടെ ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സ് അല്ല അൾട്ടിമേറ്റ് ട്രക്ക് സിമുലേറ്ററിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമിനെക്കുറിച്ച് അറിയാത്തവർക്കും അറിഞ്ഞവർക്കും അറിയാൻ പോകുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ സ്പെഷ്യലായിട്ട് പറയാനുള്ളത് നമ്മുടെ ഇൻറ്റീരിയർ ലൈറ്റ്സ് ആണ്, ആ ഒരു ലൈറ്റ്സിൻ്റെ കസ്റ്റമൈസേഷൻ, പിന്നെ പറഞ്ഞിരിക്കുന്നത് ഡാഷ് ബോർഡിൻ്റെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം മെയിനായിട്ട് കുറച്ച് പോയിൻറ്റ്സ് പറയാനുള്ളത്, ആദ്യത്തെ പോയിൻറ്റ്സ് ആണ് റിലീസ് ഡേറ്റ്. റിലീസ് ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സ് നമുക്കറിയാം നമ്മുടെ ജൂൺ ജൂലൈയിലാണ് റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ കേട്ടവരായിരിക്കും എല്ലാവരും. പക്ഷേ അൾട്ടിമേറ്റ് ട്രക്ക് സിമുലേഷൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു വിവരവും കാര്യങ്ങളൊന്നുമില്ല, അവരൊന്നും ഇതുവരെ ഓഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല നമ്മുടെ ഗെയിം ഓക്കെ റിലീസ് എപ്പോൾ റിലീസാവുന്നുള്ളത്. പിന്നെ മെയിനായിട്ട് ചോദ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, മോഡ് സിസ്റ്റം ഇതിൽ അവൈലബിൾ ആണോ, മോഡ് സപ്പോർട്ട് ഉണ്ടോ, മോഡ് ആഡ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല ഗൈസ്. അതിൻ്റെ മെയിൻ കാരണമാണ്, ഈ ഒരു ഗെയിമിൽ ഞാൻ അന്നേ പറഞ്ഞായിരുന്നു ഡാമേജ് സിസ്റ്റം ഉണ്ട്. അവർ ഒഫീഷ്യലായിട്ട് അതിൻ്റെ വീഡിയോ ക്ലിപ്പ് വരെ തന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പും നിങ്ങളെ ഞാൻ കാണിച്ചതാണ്, കാരണം കാണിച്ചിട്ടുണ്ടാവും. അത് എവിടെയാണെന്ന് വെച്ചാൽ ഗെയിമിംഗ് ന്യൂസ് എന്ന് പറഞ്ഞ സെക്ഷൻ നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്. ആ ഒരു ഗെയിമിംഗ് ന്യൂസ് തന്നെ ആ ഒരു ഡാമേജ് സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ വീഡിയോ ക്ലിപ്പൊക്കെ ചെയ്തിരുന്നു. കണ്ടവർ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അതിൽ തന്നെ കറക്റ്റായിട്ട് എന്താണ് പ്രശ്നം വെച്ചാൽ, ഈ ഡാമേജ് സിസ്റ്റം എനേബിൾ ആക്കി കഴിഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു മോഡ്, ഇപ്പം നമ്മൾ മോഡ് സിസ്റ്റം ആഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ ഒരു മോഡിന് ആ ഒരു രീതിയിലുള്ള ഡാമേജ് സിസ്റ്റം സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ട്രക്കിന് എങ്ങനെയാണോ ഡാമേജ് സിസ്റ്റം ഉള്ളത്, ആ ഒരു ഡാമേജ് സിസ്റ്റം ബസ്സിലേക്ക് വരുമ്പോൾ എങ്ങനെ, ഈ ട്രക്ക് അടിച്ചു കഴിഞ്ഞാൽ ചുളുങ്ങുന്ന ആ ഒരു സൈഡ് ബസ് അടിച്ചു കഴിഞ്ഞാൽ ചുളുങ്ങുമ്പോൾ അതിങ്ങനെ അതൊക്കെ മനസ്സിലാവുന്നില്ല, ആ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ ഓരോന്ന് ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം മോഡൊക്കെ പറയുമ്പോൾ നമ്മൾ പല പല മോഡ് ആഡ് ചെയ്യുന്നില്ലേ. അപ്പോൾ ഓരോ മോഡിനും ഓരോരോ ഡാമേജ് സിസ്റ്റം ഒക്കെ സെറ്റ് ചെയ്യേണ്ടി വരില്ലേ, അത് അവർക്കറിയില്ലല്ലോ നമ്മൾ എങ്ങനെയുള്ള മോഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞതിൻ്റെ പോയിൻ്റ് നിങ്ങൾക്ക് മനസ്സിലായോ? അത്രേ പറയാനില്ല, അത് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ ഫീച്ചർ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഈ മെയിനായിട്ട് പറയാനുള്ള പോയിൻറ്സ് പറയുന്നത്. പിന്നെ ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ റിയാലിറ്റിയോട് ഏറ്റവും കൂടുതൽ സാമ്യം പുലർത്തുന്ന ഗെയിമാണ്. കാരണം നമ്മുടെ ഇ ടെസ്റ്റു എന്നൊന്നും പറഞ്ഞില്ല, ഇ ടെസ്റ്റു ഒക്കെ വേറെ ലെവൽ ഗെയിമാണ്, അത് വേറെ എവിടെ നിൽക്കുന്ന ഗെയിമാണ് അതിന് പറഞ്ഞില്ല. പക്ഷേ ആൻഡ്രോയിഡിൻ്റെ കേസിൽ ഏറ്റവും കൂടുതൽ റിയാലിറ്റി തുളുമ്പുന്ന ഒരു ഗെയിമാണ്. കാരണം ഞാൻ ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സ് റിവ്യൂ ചെയ്യുമ്പോൾ പറഞ്ഞായിരുന്നു അത്ര റിയാലിറ്റി ഒന്നും ഇല്ല, റിയലിസ്റ്റിക് അല്ല ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ മെയിൻ കാരണം ഈ ഒരു ഗെയിം നോക്കിയാൽ തന്നെ മനസ്സിലാവും, റിയലിസ്റ്റിക് എന്ന് പറയുന്നത് റിയൽ ലൈഫോട് സാമ്യമായിട്ട് നിൽക്കുന്നത് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സ് നല്ല ഗെയിമാണ്, പക്ഷേ ഞാൻ പറയുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗെയിം വളരെയധികം റിയാലിറ്റി ഉണ്ട്. ഈ ഒരു ഗെയിം ഏറ്റവും കൂടുതൽ നമ്മൾ ആൻഡ്രോയിഡ് തന്നെ ട്രക്ക് സിമുലേഷൻ ഗെയിമിൽ ഏറ്റവും കൂടുതൽ റിയാലിറ്റി ഉള്ള ഗെയിമാണെങ്കിൽ ഇതായിട്ട് പറയാം. ഇതിൽ പറയുന്നത് മെയിനായിട്ട് കുറേ അപ്കമിങ് ട്രെയിലേഴ്സും ട്രക്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രക്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ട്രക്കിനെ കുറിച്ച് വലിയ ഐഡിയൊസ് ഒന്നുമില്ല. ഓരോ ട്രക്കിൻ്റെ പേരും അത് ഇതൊക്കെ പറഞ്ഞ് നമ്മൾക്കത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ട്രക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോകാൻ. ബട്ട് പലതരം ട്രക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിമിൽ ഉണ്ടാവും. ഇനി മെയിനായിട്ട് പറയാനുള്ളത് ഈ ഒരു ഗെയിമിൻ്റെ ഇതൊക്കെ നിങ്ങൾ കാണുന്നൊക്കെ ഈ ഒരു ഗെയിമിൻ്റെ വീഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ആണ്. ഇതിൻ്റെ മാപ്പ് എങ്ങനെയാണെന്നുള്ള കാര്യം ഇപ്പോഴും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അത് പറഞ്ഞിട്ടില്ല സംഭവങ്ങളൊക്കെ. ബട്ട് ഇതിൽ ഡാമേജ് സിസ്റ്റം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ഒന്നാമത്തെ കാര്യം, ഡാമേജ് സിസ്റ്റം ഇതിലേക്ക് കാണാൻ പറ്റും. പിന്നെ പറയുന്നത് ഇതിൽ ആൾക്കാർ വാക്ക് ചെയ്യുന്ന ഫീച്ചർ, ആൾക്കാർ റോഡിലേക്കൂടെ നടന്നു പോകുന്ന ഒരു ഫീച്ചർ ഇതിൽ അവൈലബിൾ ആവും. പിന്നെ നമ്മളെ ട്രക്കിൻ്റെ ലൈറ്റ് സിസ്റ്റം ഇതിൽ അവൈലബിൾ ആവും, ട്രക്ക് ലൈറ്റ്സൊക്കെ കാണാൻ പറ്റും ട്രക്കിന്. ഓക്കെ, ആ ഒരു സംഭവം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഗ്രാഫിക്സ് തന്നെ കണ്ടാൽ മനസ്സിലാവും വളരെയധികം റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത് ചെയ്തിട്ടുള്ളത്, വളരെയധികം എഫക്റ്റീവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ലൈറ്റ് കസ്റ്റമൈസേഷൻ ഉണ്ടാവും. നമ്മൾ മാക്സ് ഗെയിമിങ്ങിൻ്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എങ്കിലും ഞാൻ ഒന്നുകൂടി കാണിച്ചുതരാം. ഇൻറ്റീരിയർ ലൈറ്റൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഉള്ളിലത്തെ ലൈറ്റ്സൊക്കെ കസ്റ്റമൈസ് ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിമിലുണ്ടാവും. അത് വളരെയധികം റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നുണ്ട്, ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫീൽ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡാഷ് ബോർഡും എല്ലാം പൊളിയാണ് സിസ്റ്റം. പിന്നെ ഇതിലേക്ക് നമ്മളെ ഗ്ലാസിൻ്റെ ആനിമേഷൻസ്, വിൻഡോ ഗ്ലാസ് ആനിമേഷൻസൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെ റെയിൻ എഫക്റ്റും ഇതൊക്കെ പൊളിയാണ്, റെയിൻ എഫക്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഒരു കിടിലെ കിടുക്കാച്ചി ഗെയിം തന്നെ വേണമെങ്കിൽ പറയാം, അത്രയും പൊളിയായിട്ട് സംഭവം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ക്ലിപ്പൊക്കെ ഒന്ന് സൂക്ഷിച്ച് നോക്കുക, കാരണം നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും എങ്ങനെയുണ്ട് ഈ ഗെയിം എന്ന് പറയുന്നത്. ട്രക്കായാലും എല്ലാം നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മാപ്പിൻ്റെ കാര്യം മാത്രമേ അറിയൂ, മാപ്പ് എങ്ങനെയായിരിക്കും. മാപ്പ് ചെറിയ ചെറിയ കട്ട്സൊക്കെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഈ ഒരു മാപ്പിൽ ഇങ്ങനെയുണ്ട് ഇത്രയൊക്കെ കാണിക്കുന്നില്ല, പക്ഷേ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വ്യൂ, ഓവറോൾ വ്യൂ കിട്ടുന്നില്ല.
അത് കിട്ടിയാൽ മാത്രം നമുക്ക് മനസ്സിലാകും എങ്ങനെയായിരിക്കും നമ്മുടെ ഡ്രൈവിങ്. ഒരു അത്യാവശ്യം വളവും തിരിവും അതുപോലെ തന്നെ കുന്നൊക്കെ ഉള്ള ഒരു റോഡ് ഉണ്ടെങ്കിൽ തന്നെ കളിച്ച് കളിച്ച് പോകാൻ നല്ല രസമായിരിക്കും. പക്ഷേ മോഡ് സിസ്റ്റം ഇല്ല എന്നുള്ളതും കുറച്ച് പ്രശ്നമാണ്. മോഡ് സിസ്റ്റം ഇല്ല, നിങ്ങൾ കണ്ടതാ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. ഒന്ന് നോക്കി ഗൈസ്, എത്ര റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് ഇൻറ്റീരിയറിൻ്റെ ആ ഒരു സംഭവം. ഇതൊക്കെ കളിക്കുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അത് വേറെ ലെവലായിരിക്കും. അപ്പം അത്രയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് സംഭവം. കണ്ടോ ലൈറ്റ്സും സംഭവങ്ങളൊക്കെ ഓരോ കാര്യവും റിയലിസ്റ്റിക്കാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ട്രക്സിൻ്റെ കാര്യങ്ങൾ ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെർച്വൽ ട്രക്കറിൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ മതി. വെർച്വൽ ട്രക്കർ ഇതിനെക്കുറിച്ചോ കറക്റ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം മച്ചാനാണ് നമ്മോട് പറഞ്ഞത് മോഡ് സിസ്റ്റം ഇതിൽ വരില്ല എന്ന്. കാരണം മച്ചാൻ എങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ ലൈവൊക്കെ ഇടുമ്പോൾ മച്ചാൻ നമ്മുടെ ലൈവിൽ കയറിയിട്ട് ഹായ് ബ്രോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ചോദിച്ചപ്പം മച്ചാൻ പറഞ്ഞാണ് ഇത് മോഡ് സിസ്റ്റം വരില്ല, കാരണം ഡാമേജ് സിസ്റ്റം തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പം ഓക്കെ, അങ്ങനെയുള്ള സംഭവമുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ഇൻറ്റീരിയർ ലൈറ്റ് ആ ഒരു സംഭവം. ഞാൻ പറഞ്ഞു ഇൻറ്റീരിയർ ലൈറ്റ് ആ സംഭവം. ഇപ്പം കണ്ടോ നിങ്ങളിവിടെ ലൈറ്റ്സ് കാണാൻ പറ്റും. ആ ലൈറ്റ്സ് ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും. കണ്ടോ നിങ്ങളത് സൂക്ഷിച്ച് നോക്കുക, പല രീതിയിലുള്ള പല കളറിലുള്ള ലൈറ്റ്സായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. കണ്ടോ ലൈറ്റ്സും കാണാം, അതിങ്ങനെ ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്നു നല്ല രീതിയിലുള്ള ഒരു ഇതൊക്കെയാണ് റിയാലിറ്റി എന്ന് പറയാം. അപ്പം ഞാൻ ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സിനെ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയുന്നില്ല, കാരണം അത് വേറെ ലെവൽ ഗെയിമാണ്. ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സ് അത് ഡിഫറൻറ്റ് ടൈപ്പ് ഗെയിമാണ്, റിയലിസ്റ്റിക് അല്ല എന്നുള്ളേ ഉള്ളൂ. റിയലിസ്റ്റിക് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം നമ്മുടെ ഇ ടെസ്റ്റും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇ ടെസ്റ്റ് ഒരു റിയൽ ആയിട്ടുള്ള ഗെയിമാണ്. പക്ഷേ ബസ്സിൽ എടുത്ത് നോക്കിയാൽ ബസ്സ് അത്ര റിയലിസ്റ്റിക് ഗെയിമല്ല. അങ്ങനെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതല്ലത്, നമ്മുടെ ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സ് വേറെ ലെവൽ ഗെയിമാണ്, അത് പൊളി സംഭവമാണ്. പക്ഷേ അൾട്ടിമേറ്റ് ട്രക്ക് സിമുലേഷന് കടത്തി വെട്ടാൻ അതാവില്ല, കാരണം അൾട്ടിമേറ്റ് ട്രക്ക് സിമുലേഷൻ റിയാലിറ്റിയാണ് ഭയങ്കര രീതിയിൽ. രണ്ടും രണ്ട് ഡിഫറൻ്റ് ആയിട്ട് രീതിയിലുള്ള ഗ്രാഫിക്സാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ആ ഒരു രീതിയിൽ സെൻസിലെടുക്കുക. ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിമാണ് ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സ്. അത് കളിക്കാൻ തന്നെ ഇപ്പോൾ ഗോതിയാവാണ് ആ ഒരു ഗെയിമിൻ്റെ ഗ്രാഫിക്സും അതൊക്കെ കാണുമ്പോൾ തന്നെ. പക്ഷേ അൾട്ടിമേറ്റ് ട്രക്ക് സിമുലേഷൻ അതിനെക്കുറിച്ച് കുറച്ചും കൂടി റിയാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് എനിക്ക് മാപ്പ് ഇഷ്ടപ്പെട്ടത് ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സിൻ്റെയാണ്. ഇതിലിപ്പം ഹൈവേ മാപ്പാണെങ്കിൽ പിന്നെ എത്ര രസവും ഉണ്ടാവില്ല. റിയാലിറ്റി ഉണ്ടെങ്കിലും എനിക്ക് മറ്റേ രണ്ട് കുഞ്ഞു റോഡില്ലേ ആ ഒരു സംഭവം ട്രക്ക് സിമുലേഷൻ ഈസ്റ്റേൺ റോഡ്സ്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ കാണാം, അതിലേക്കും ബൈ. തുടരട്ടെ എല്ലാ ഹേറ്റേഴ്സ് സ്വിമ്മിങ് പോരട്ടെ ഈ കളി ഫെയിൽ അകടത് നീ തന്നെ കോസ് എൻ്റെ മൽസരമെന്നോട് തന്നെ.